അങ്ങ് നല്ല അഭിനേതാവാണ്, ഇനിയും പുരസ്കാരങ്ങൾ അങ്ങേ തേടിയെത്തും. ഇനി ഒരു സ്ത്രീ രൂപത്തിലുള്ള പ്രതിമയാണെങ്കിൽ അങ്ങ് സ്വീകരിക്കുമോ? ഞാനത് മാറ്റി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാനത് ആൺരൂപത്തിലുള്ള തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അങ്ങനെ അങ്ങനെ ആവശ്യപ്പെടാം. ഒരു പക്ഷേ കിട്ടുന്നത് പെൺരൂപമാണെങ്കിൽ ഞാൻ ഉമ്മ വെച്ച് വാങ്ങിക്കും. ആ അത്രേ ഉള്ളൂ, മതിയല്ലോ. അല്ല, ആൺരൂപമാക്കാൻ വേണ്ടി അങ്ങ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമോ? ഇല്ല, സാംസ്കാരിക മന്ത്രിയോട് പറയുകയോ? അത് പറഞ്ഞല്ലോ, എനിക്ക് പറയാനുള്ള വേദിയിൽ ഞാൻ പറഞ്ഞു അതൊരു ആൺരൂപമായിട്ട് തരണം. എന്തിനാണ് ഈ പെൺശില്പങ്ങളെ മാത്രം ഇങ്ങനെ തന്ന് ഇങ്ങനെ അപമാനിക്കുന്നത്? ഞങ്ങൾക്ക് ആൺരൂപങ്ങൾ കിട്ടുന്നത് എന്താണ്, നിങ്ങൾക്ക് കുഴപ്പമെന്താണ്? എന്തുകൊണ്ടാണ് ഒരു ആൺ ശില്പത്തെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്തത്? നല്ല നടന് കൊടുക്കുന്നിടത്ത് അതെന്ത് തെറ്റായ അധാർമ്മികതയാണ് ഞാൻ പറഞ്ഞത്? ഞാനൊരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. ഞാൻ ചോദിച്ച അത്രയേ ഉള്ളൂ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ത്രീരൂപത്തെ എല്ലാ വർഷവും വയ്ക്കുന്നത്? ശില്പം അത് ആൺരൂപമായി എന്താണ് കുഴപ്പം? ഡാവിഞ്ചി ഇറ്റലിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എത്രയോ ആൺരൂപങ്ങൾ. എന്തുകൊണ്ട് ആൺ ശരീരത്തെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റാതെ പോകുന്നു? ഞാൻ പെൺശരീരത്തെ അപമാനിച്ചല്ലേ, ഞാൻ ആൺ ശരീരത്തെ ബഹുമാനിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു തരത്തിലുള്ള സ്ത്രീ വിരുദ്ധതയും ഇല്ല? ഇല്ല, ഒരു സ്ത്രീ വിരുദ്ധതയില്ല. ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ ഭാര്യയും സ്നേഹിച്ച് ജീവിക്കുന്നവരാണ്. എൻ്റെ അമ്മ മരിച്ചുപോയി, 4 മണിക്ക് 3 മണിക്ക് ഞാൻ രാത്രി വർത്തമാനം പറയുന്ന ആളാണ്. എനിക്കൊരു സ്ത്രീ വിരുദ്ധതയില്ല, എൻ്റെ സ്ത്രീ വിരുദ്ധത ആരോപിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ അവകാശപ്പെടുന്ന എൻ്റെ അച്ഛനോടുള്ള അവകാശമാണ് ചോദിക്കണം. എൻ്റെ അമ്മ മാത്രമല്ല ഈ ഭൂമിയുടെ അവകാശി, എൻ്റെ അച്ഛന് അവകാശമുണ്ട്. അതേ ഞാൻ ആവശ്യപ്പെടുന്നു, എനിക്കും അവകാശമുണ്ട്. എനിക്കൊരു പിന്നെ ഒരു സ്ത്രീ പ്രതിമയല്ല വേണ്ടത്, എനിക്കൊരു അവകാശമുള്ള മണ്ണിൽ പുരുഷനും അവകാശമുണ്ട് എന്നാണ് ഞാൻ വാദിച്ചത്, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ പ്രയോജനത്തിൻ്റെ ഒരു കരുത്തുറ്റ ഒരു പുരുഷ പ്രതിമ, അപ്പോൾ അവിടെ ഒരു അതോറിറ്റി കരുത്ത് പുരുഷനാണ് എന്നുള്ളൊരു അങ്ങനെ ഒരു ധ്വനി. അല്ല, പുരുഷൻ എന്ത് കരുത്ത് പാടില്ല, പുരുഷന് കരുത്തുള്ളതുകൊണ്ടാണല്ലോ ആൺമക്കൾ ഭീമനും പഞ്ചപാണ്ഡവരും ഒക്കെ ഉണ്ടായത്. ഈ കിട്ടുന്ന സ്ത്രീ പ്രതിമയ്ക്ക് കരുത്തില്ലേ? അവരുടെ കരുത്ത് വലുതാണ്, പുരുഷനേക്കാൾ വലുതാണ്. അത്ര അപമാനിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അതുതന്നെയാണ് കരുത്തിന് അംഗീകരിക്കില്ല. അല്ല, അംഗീകരിച്ചെന്നേ പറഞ്ഞത്, അത്ര അപമാനിക്കരുതെന്ന്. എല്ലാ വർഷവും ഈ മോഹൻലാലിൽ നോക്കി വെടിവെച്ചതിൽ പറഞ്ഞു മൂത്രമൊഴിക്കാൻ മുട്ടിയതുകൊണ്ട് ഇങ്ങനെ വെടിവെച്ചിട്ട് പോയതാണെന്ന് പറഞ്ഞു. ഇത്തവണ അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോഴും ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞു ഒന്ന് മൂത്രമൊഴിച്ചിട്ട് കയറാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ മനോരമക്കാരൻ ഫോട്ടോ എടുക്കും, അത്രയേ ഉള്ളൂ. അതാണ് നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം, മതിയായില്ല. ഇനി വിവാദം ഉണ്ടാകൂ? വിവാദം നിങ്ങളല്ലേ വീട്ടിലൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനാ, ഞാനെന്തെങ്കിലും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിനകത്ത് എൻ്റെ കൈ കൊടുത്ത് നിൽക്കുന്നിടത്ത് നിങ്ങൾ വന്ന് വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ബിസിനസ് നടത്തണം. അല്ല, ഇനി വിവാദം ഉണ്ടാക്കൂ? എന്ത് വിവാദം, നിങ്ങളല്ലേ ഉണ്ടാക്കുന്ന വിവാദം. ഞാൻ മര്യാദയ്ക്ക് വന്നിരുന്ന് വീട്ടിൽ കിടന്ന് തുടങ്ങിയപ്പോഴും നിങ്ങളല്ലേ വിവാദം ഉണ്ടാക്കുക. ചാനലുകാർ മുഴുവൻ എഴുതി കാണിക്കുക അലൻസിയർ വിവാദ പ്രസംഗം നടത്തി. സിനിമ വിലക്കിയാലും നാടകമായിട്ട് ഞാനിവിടെ എപ്പോൾ കളിക്കാൻ കാണിക്കണം നാടകം വേണ്ടല്ലേ. ആ, ഞാൻ നാടകം ചെയ്യും, ആ എനിക്ക് ഉറപ്പുണ്ട്. തൻ്റെടുണ്ട് സ്റ്റേജ്, എനിക്ക് സ്റ്റേജ് ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്. എന്നാ വീട്ടിന് വെളിയിൽ ഇറക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഇതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് നാടകം ചെയ്യും, അഭിനയിക്കും, ഞാൻ സിനിമ ഉണ്ടാക്കും.